നമസ്കാരം എല്ലാവർക്കും. എച്ച് എസ് ലേണിൻ്റെ മറ്റൊരു പുതിയ വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇഷ്യൂ ഓഫ് ഷെയർസുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ വീഡിയോ ക്ലാസ്സാണിത്. ആദ്യത്തെ വീഡിയോ ക്ലാസ്സിൽ നമ്മൾ ഇഷ്യൂ ഓഫ് ഷെയർസ് അറ്റ് പാർ അറ്റ് പ്രീമിയം ഈ കേസുകളിലൊക്കെയുള്ള ജേണൽ എൻട്രീസും അതുപോലെ അതിൻ്റെ അക്കൗണ്ടിംഗ് ട്രീറ്റ്മെൻ്റ് ഒക്കെ പഠിച്ചു. ആ വീഡിയോ ക്ലാസ് കാണാത്തവർ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, അത് കണ്ട് മനസ്സിലാക്കുക. ഈ വീഡിയോ ക്ലാസ്സിൽ ഞാൻ അതിൻ്റെ രണ്ടാമത്തെ ഭാഗം, അതായത് ഓവർ സബ്സ്ക്രിപ്ഷൻ അതുപോലെ അണ്ടർ സബ്സ്ക്രിപ്ഷൻ ഈ കേസുകളൊക്കെ എങ്ങനെയാണ്, അതിൻ്റെ അക്കൗണ്ടിംഗ് ട്രീറ്റ്മെൻറ്റും അതുപോലെ ജേണൽ എൻട്രീസൊക്കെ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്, എങ്ങനെയാണത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പം നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൽ ആദ്യം അണ്ടർ സബ്സ്ക്രിപ്ഷൻ എന്താണെന്ന് നോക്കാം. അത് നമുക്ക് പ്രോബ്ലം ഒന്നും അതിന് അഡ്ജസ്റ്റ്മെൻറ്റുകളൊന്നും വരുന്നില്ല. അണ്ടർ സബ്സ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദി അപ്ലിക്കേഷൻ റിസീവ്ഡ് ഈസ് ലെസ് ദാൻ ദി ഷെയർസ് ഇഷ്യൂഡ്. ഒരു കമ്പനി ഇഷ്യൂ ചെയ്ത ഷെയറിനെക്കാട്ടിലും കുറവ് അപ്ലിക്കേഷൻ വരികയാണെങ്കിൽ അതിനെയാണ് നമ്മൾ അണ്ടർ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുക. മനസ്സിലായല്ലോ. അപ്പോൾ നമ്മൾ എത്ര ഷെയറിനാണോ അപ്ലിക്കേഷൻ വന്നത് അത്ര ഷെയറിനുള്ള ജേണൽ എൻട്രിയാണ് എഴുതേണ്ടതുള്ളൂ. ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ 1000 ഷെയർ ഇഷ്യൂ ചെയ്തു, 500 ഷെയറിനുള്ള അപ്ലിക്കേഷനെ വന്നില്ലെങ്കിൽ 500 ഷെയറിന് ജേണൽ എൻട്രി എഴുതിയാൽ മതി, അപ്ലിക്കേഷൻ അലോട്ട്മെൻറ്റിൻ്റെ എൻട്രി എഴുതിയാൽ മതി. അപ്പോൾ അണ്ടർ സബ്സ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ, ഇഷ്യൂ ചെയ്തതിനേക്കാട്ടിലും കുറവ് അപ്ലിക്കേഷൻ വരികയാണെങ്കിൽ അതിനെ നമ്മളിത് പറയും അണ്ടർ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയും. അപ്പോൾ അത് വളരെ എളുപ്പമുള്ളതാണ്, അതിൽ വേറെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊന്നും വരുന്നില്ല. അപ്ലൈ ചെയ്ത ഷെയറുകൾക്ക് മാത്രം നമ്മൾ ജേണൽ എൻട്രി എഴുതിയാൽ മതി. മനസ്സിലായല്ലോ. അടുത്തത് നമ്മൾ പഠിക്കുന്നത് ഓവർ സബ്സ്ക്രിപ്ഷൻ. ഇതാണ് കുറച്ചധികം അഡ്ജസ്റ്റ്മെൻറ്റ്സ് പ്രോബ്ലം വരുന്നൊരു ഭാഗം, ഓവർ സബ്സ്ക്രിപ്ഷൻ. അണ്ടർ സബ്സ്ക്രിപ്ഷൻ്റെ നേരെ വിപരീതമായിട്ട്, അതായത് ദി അപ്ലിക്കേഷൻ റിസീവ്ഡ് ഈസ് മോർ ദാൻ ദി ഷെയർസ് ഇഷ്യൂഡ്. ഷെയർ ഇഷ്യൂ ചെയ്തതിനേക്കാളും കൂടുതൽ അപ്ലിക്കേഷൻ വരികയാണ്. അതായത് 1000 ഷെയറാണ് കമ്പനി ഇഷ്യൂ ചെയ്തത്, പക്ഷേ 1500 ഷെയറിന് അപ്ലിക്കേഷൻ വന്നു. ഈ അപ്ലിക്കേഷൻ വരുമ്പോൾ ഒരു പ്രശ്നം എന്താ വെച്ചാൽ അതിൻ്റെ കൂടെ പൈസയും വരും അല്ലേ, അപ്ലിക്കേഷൻ മണിയും വരും. അപ്പോൾ ആ പണവും നമുക്ക് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ കമ്പനി എന്താണ് അതിനെ ചെയ്യുക, അതിന് എന്തൊക്കെ, അപ്പോൾ എക്സ്ട്രാ വന്ന പൈസയാണ്, മറ്റേത് കുറവേ വന്നിട്ടുള്ളൂ, അതുകൊണ്ട് പ്രശ്നമില്ല. ഏത് കേസിൽ? അണ്ടർ സബ്സ്ക്രിപ്ഷനിൽ. ഓവർ സബ്സ്ക്രിപ്ഷനിൽ ഇങ്ങനെ കൂടുതൽ വന്നാൽ ഇതിനെ കമ്പനി ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് എന്താണ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നോക്കുക, ഇൻ കേസ് ഓഫ് ഓവർ സബ്സ്ക്രിപ്ഷൻ, ഓവർ സബ്സ്ക്രിപ്ഷൻ ഉണ്ടാവുകയാണെങ്കിൽ ദി ബി ഒ ഡി മീൻസ് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ഹാസ് 3 ഓപ്ഷൻ. ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് 3 കാര്യങ്ങൾ ചെയ്യാം. ഒന്നാമത്തെ, ടോട്ടലി റിജക്ട് ദി എക്സസ് അപ്ലിക്കേഷൻ. ആ കൂടുതൽ വന്ന അപ്ലിക്കേഷനെ മൊത്തമായിട്ട് തിരിച്ചു കൊടുക്കും, റിജക്ട് ചെയ്യും, റീഫണ്ട് ചെയ്യുക അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യും. രണ്ടാമത്തെ, അഡ്ജസ്റ്റ് വിത്ത് അലോട്ട്മെൻറ്റ് ആൻഡ് കോള്. ഒന്നുകിൽ എന്ത് ചെയ്യാം, ആ അപേക്ഷിച്ച അപ്ലിക്കേഷന് അപേക്ഷിച്ച ആൾക്കാരുടെ അലോട്ട്മെൻറ്റിൻ്റെയോ കോളിൻ്റെയോ കൂടെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിനെ പ്രോറാറ്റ അലോട്ട്മെൻറ്റ് എന്ന് പറയും. പിന്നെ ഇത് രണ്ടും കൂടി കമ്പൈൻ ചെയ്തിട്ടുള്ള ഓപ്ഷൻ വരാം, അതായത് കുറച്ച് തിരിച്ചു കൊടുക്കുക, കുറച്ച് അലോട്ട്മെൻറ്റിൻ്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്യുക. ഇതൊക്കെ പ്രോറാറ്റ അലോട്ട്മെൻറ്റ് എന്നാണ് അതിനെ പറയുക. മനസ്സിലായല്ലോ. അപ്പോൾ ഇതാണ് ഇങ്ങനെ ഓവർ സബ്സ്ക്രിപ്ഷൻ്റെ കേസിൽ ഡയറക്ടർ ബോർഡ് ചെയ്യുക. ഇനി ഇതിൻ്റെ ഒരു ജേണൽ എൻട്രി ഉണ്ട്, ഞാൻ ഒറ്റ ജേണൽ എൻട്രിയിൽ വിശദമായിട്ടത് പറഞ്ഞു തരാം. പിന്നെ ഒരൊറ്റ ജേണൽ എൻട്രിയിൽ, ഒരു കമ്പൈൻഡ് ജേണൽ എൻട്രിയിൽ ഞാൻ ക്ലിയറായിട്ട് പറഞ്ഞുതരാം. നമുക്ക് അപ്ലിക്കേഷൻ മണി കിട്ടുമ്പോഴുള്ള ജേണൽ എൻട്രി അറിയാലോ, എന്താ ബാങ്ക് അക്കൗണ്ട് അപ്ഡേറ്റ് ടു ഷെയർ അപ്ലിക്കേഷൻ, കഴിഞ്ഞ വീഡിയോ ക്ലാസ്സിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഇനി ഇത് നമ്മൾ തിരിച്ചു കൊടുക്കുമ്പോൾ അലോട്ട്മെൻറ്റിലേക്ക് മാറ്റുമ്പോൾ അതൊക്കെ കൂടി ഒരുമിച്ച് ഒറ്റ എൻട്രിയാണ്. നോക്കുക, ഷെയർ അപ്ലിക്കേഷൻ അതെന്നാൽ ടോട്ടലി റിജക്ട് ദി എക്സസ് അപ്ലിക്കേഷനാണ് ഒന്നാമത്തെ കേസ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ ടു ബാങ്ക് എന്ന് എഴുതും. ഷെയർ രണ്ടാമത്തെ ജേണൽ എൻട്രി ഉണ്ടല്ലോ, ഷെയർ അപ്ലിക്കേഷൻ അക്കൗണ്ട് ഡെപ്റ്റർ ടു ബാങ്ക്. പിന്നെ അലോട്ട്മെൻറ്റിൻ്റെയോ കോളിൻ്റെയോ കൂടെ അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ടു ഷെയർ അലോട്ട്മെൻറ്റ് ഓർ കോൾ എന്നെഴുതും. പിന്നെ ബാക്കി നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ ക്യാപിറ്റലിലേക്ക് മാറ്റും. ഇപ്പോൾ നമ്മൾ പറഞ്ഞു 1000 1500 വന്നാൽ അതിൽ 1000 ഷെയർ നമുക്ക് ആവശ്യമുള്ളതാണ്. അപ്പോൾ ഈ 1000 ഷെയർ നമുക്ക് ആവശ്യമുള്ളത് എങ്ങോട്ട് മാറ്റും, ഷെയർ ക്യാപിറ്റലിലേക്ക് മാറ്റും. അപ്പോൾ ജേണൽ എൻട്രി ഒരുമിച്ച് ഷെയർ അപ്ലിക്കേഷൻ അക്കൗണ്ട് ഡെപ്റ്റർ ടു ഷെയർ ക്യാപിറ്റൽ ടു ഷെയർ അലോട്ട്മെൻറ്റ് ടു ബാങ്ക്. ടു ബാങ്ക് പറഞ്ഞാൽ തിരിച്ചു കൊടുക്കുക, ടു ഷെയർ അലോട്ട്മെൻറ്റ് പറഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്യുക, ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളത് മാത്രം അപ്ലിക്കേഷൻ മണിയായിട്ട് എഴുതുക. ക്ലിയറായല്ലോ. ഇനി നമ്മളുടെ അതിലൊരു ചോദ്യം നോക്കാം. ഞാനിതിലെ ഓരോ കേസുകളായിട്ടൊന്നും പറഞ്ഞിരുന്നില്ല, അത് രണ്ട് കണക്കുണ്ട്, അത് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. സാം ലിമിറ്റഡ് ഹാസ് ആൻ ഓതറൈസ്ഡ് ക്യാപിറ്റൽ ഓഫ് റുപ്പീസ് 25 lakh ഡിവൈഡഡ് ഇൻ ടു ഷെയർസ് ഓഫ് 100. ഓതറൈസ്ഡ് ക്യാപിറ്റൽ 25 lakh രൂപയുണ്ട്, ഒരു ഷെയറിൻ്റെ ഫേസ് വാല്യൂ 100 രൂപയാണ്. പിന്നെ എന്താ പറഞ്ഞത്, കമ്പനി ഇഷ്യൂഡ് 20,000 ഷെയർസ് അറ്റ് പാർ, അതായത് 20,000 ഷെയർ 100 രൂപയ്ക്ക് കമ്പനി ഇഷ്യൂ ചെയ്തിട്ടുണ്ട്, 20,000 ഷെയർ കേട്ടോ. വിച്ച് ഈസ് പേയബിൾ ആസ് ഫോളോസ്, എങ്ങനെയാണത് പേ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്ലിക്കേഷൻ 25 രൂപ, അലോട്ട്മെൻറ്റ് 30 രൂപ, ഫസ്റ്റ് കോള് 20 രൂപ, ഫൈനൽ കോള് 25 രൂപ. അങ്ങനെയാണ് ആ 100 രൂപ ബാങ്ക് കമ്പനി കളക്ട് ചെയ്യുന്നത്. ഇനി നോക്കി നോക്കൂ, അപ്ലിക്കേഷൻ വേർ റിസീവ്ഡ് ഫോർ 32,000. 20,000 ഷെയറാണ് ഇഷ്യൂ ചെയ്തത്, പക്ഷേ 32,000 ഷെയറിന് അപ്ലിക്കേഷൻ റിസീവ് ചെയ്തിട്ടുണ്ട്. അതിനെയാണ് നമ്മളെന്ത് പറയുക, ഓവർ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുക. ഓഫ് ദീസ് അപ്ലിക്കേഷൻ, ഈ പറഞ്ഞ ഈ വന്ന അപ്ലിക്കേഷൻ 32,000 അപ്ലിക്കേഷൻ വന്നതിൽ 2,000 ഷെയർ എന്ത് ചെയ്തു, ടോട്ടലി റിജക്റ്റഡ്, ഒഴിവാക്കി, റീഫണ്ട് ചെയ്തു, തിരിച്ചു കൊടുത്തു 2,000 ഷെയർ. ബാക്കിയോ
അപ്ലിക്കേഷൻ ബാക്കി 10,000 ഷെയർ, പിന്നെ എക്സസായി വന്ന ബാക്കിയുള്ള 10,000 ഷെയർ കമ്പനി എന്ത് ചെയ്തു, അലോട്ട്മെൻറ്റിലേക്ക് മാറ്റിയെന്നാണ് പറഞ്ഞത്. പ്രോഡക്റ്റ് ബേസിൽ അലോട്ട്മെൻറ്റിലേക്ക് മാറ്റിയെന്നാണ് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്ത് അലോട്ട്മെൻറ്റിലേക്കാണ് മാറ്റിയിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മളോട് ജേണൽ എൻട്രി എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ചോദ്യത്തിൽ നമ്മൾ ഓതറൈസ്ഡ് ക്യാപിറ്റൽ പ്രത്യേകിച്ച് ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട, ഇഷ്യൂഡ് ക്യാപിറ്റൽ എത്രയാണ് നോക്കുക, 20,000 ഷെയർ 100 രൂപ വെച്ചിട്ട്. പക്ഷേ എത്ര അപ്ലിക്കേഷൻ വന്നു, 32,000 ഷെയറിന് അപ്ലിക്കേഷൻ വന്നു അല്ലേ. ഇനി ആ അപ്പോൾ എക്സ്ട്രാ വന്നതിനെ കമ്പനി എന്തൊക്കെ ചെയ്തു എന്ന് നമ്മളതിൽ പറഞ്ഞു. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് സമ്മറി, ഒരു ചുരുക്കം ഞാൻ അവിടെ എഴുതിത്തരാം. കമ്പനി ഇഷ്യൂ ചെയ്ത ഷെയർ, കമ്പനി ഇഷ്യൂ ചെയ്ത ഷെയർ എത്രയാണ് നോക്കുക, കമ്പനി ഇഷ്യൂ ചെയ്ത എത്ര ഷെയറാണ്, 20,000 ഷെയറാണ്. അത് നമുക്ക് അതാണ് നമുക്ക് ഷെയർ ക്യാപിറ്റലിലേക്ക് വേണ്ടത്. അപ്ലിക്കേഷൻ മണി എന്ന് പറയുന്ന സാധനം എത്രയാണ്, 20,000 ഷെയറേ വേണ്ടു. പക്ഷേ അത് അപ്ലിക്കേഷൻ വന്നത് എത്രയാണ്, 32,000 ഷെയർ, 32,000 ഷെയറിന് അപ്ലിക്കേഷൻ വന്നു. എക്സസ് എത്രയാണ് വന്നത്, എക്സസ് അപ്ലിക്കേഷൻ 32,000 20,000 മൈനസ് ചെയ്താൽ 12,000 ഷെയർ നമുക്ക് എക്സസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ലിക്കേഷൻ മണിയും വന്നിട്ടുണ്ടാവും. ഇതിനെ കമ്പനി എന്താ ചെയ്തത് എന്നാ പറഞ്ഞത്, അത് ഈ 12,000 2,000 ഷെയർ റിജക്ട് ചെയ്തു. റിജക്ട് ചെയ്യുമ്പോൾ നമ്മൾ ടു ബാങ്ക്, ഞാൻ ആ ചാനൽ എൻട്രി പറഞ്ഞത് ഓർമ്മ ഉണ്ടല്ലോ, ടു ബാങ്ക് എന്ന് പറഞ്ഞിട്ട് കൊടുക്കും. അലോട്ട്മെൻറ്റിലേക്ക് അഡ്ജസ്റ്റ് ചെയ്തത് എങ്ങനെയാണ്, എത്ര ഷെയർ ബാക്കി, 10,000 ഷെയർ അലോട്ട്മെൻറ്റിലേക്കും അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ മനസ്സിലായല്ലോ, ഈ ചോദ്യത്തിൻ്റെ ചുരുക്കം മനസ്സിലായല്ലോ. അപ്പോൾ നമുക്ക് ഇനി അതിൻ്റെ ആൻസറിലേക്ക് പോകാം വിശദമായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്കതിൻ്റെ ജേണൽ എൻട്രി നോക്കാം. അപ്പോൾ നമുക്കിതിന്ന് കാര്യങ്ങൾ കറക്റ്റായിട്ട് ചോദ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് 20,000 ഷെയർ ഇഷ്യൂ ചെയ്തു, 32,000 ഷെയറിന് അപ്ലിക്കേഷൻ വന്നു, അതിൽ 2,000 റിജക്റ്റ് ചെയ്തു, 10,000 എക്സസ് വന്ന 10,000 എന്ത് ചെയ്തു, അലോട്ട്മെൻറ്റിലേക്ക് മാറ്റി. അപ്പോൾ നമുക്കിത് ജേണൽ എൻട്രിയിലേക്ക് മാറ്റണം. അതായത് അപ്പോൾ ഫസ്റ്റ് ജേണൽ എൻട്രി നമ്മൾ അപ്ലിക്കേഷൻ റിസീവ് ചെയ്യുന്ന എൻട്രി ചെയ്തു, ബാങ്ക് അക്കൗണ്ട് ഡെബിറ്റ് ടു ഷെയർ അപ്ലിക്കേഷൻ അക്കൗണ്ട്. അതായത് 32,000 ഷെയറിനല്ലേ അപ്ലിക്കേഷൻ വന്നത്, അപ്പോൾ നമ്മളത് കിട്ടിയത് അതേപോലെ നമ്മൾ എഴുതുക, റെസിപ്റ്റ് ഓഫ് അപ്ലിക്കേഷൻ മണി. ഞാനിതിൻ്റെ നരേഷൻ കൊടുക്കുന്നില്ല, അത് നിങ്ങൾ എഴുതും നോട്ടിലേക്കും പകർത്തുമ്പോഴോ കാര്യം മനസ്സിലാക്കുക. കാരണം റെസിപ്റ്റ് ഓഫ് അപ്ലിക്കേഷനുള്ളൂ, മുന്നത്തെ വീഡിയോ ക്ലാസ്സിലൊക്കെ അതിൻ്റെ നരേഷൻ ഞാൻ കൃത്യമായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഇവിടെ നരേഷൻ കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ 32,000 × 25 രൂപയാണ് അപ്ലിക്കേഷൻ മണി. അപ്പോൾ നമ്മളത് വെച്ചിട്ട് 800,000 രൂപ ഫസ്റ്റ് ജേണൽ എൻട്രി എഴുതി. ഇനി എക്സസ് വന്നതിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്, അതായത് എക്സ്ട്രാ വന്ന ഈ 32,000 എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇനി പഠിക്കുന്നത്. രണ്ടാമത്തെ ജേണൽ, രണ്ടാമത്തെ ജേണൽ എൻട്രി നമ്മൾ സാധാരണ എന്താ എഴുതാറ്, ഷെയർ അപ്ലിക്കേഷൻ അക്കൗണ്ട് ഡെബിറ്റ് ടു ഷെയർ ക്യാപിറ്റൽ എന്ന് മാത്രമേ എഴുതാറുള്ളൂ അല്ലേ. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നമ്മൾ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നതുകൊണ്ട് ഷെയർ അപ്ലിക്കേഷൻ അക്കൗണ്ട് ഡെബിറ്റ് ടു ഷെയർ ക്യാപിറ്റൽ, ഷെയർ ക്യാപിറ്റൽ നമുക്ക് എത്ര വേണ്ടു, 20,000, അതായത് 20,000 ഷെയറാണ് കമ്പനി ഇഷ്യൂ ചെയ്തിട്ടുള്ളൂ. ആ 20,000 മാത്രമേ നമുക്ക് ഷെയർ ക്യാപിറ്റലിലേക്ക് അപ്ലിക്കേഷൻ മണി ആയിട്ട് മാറ്റേണ്ടതുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ 20,000 × 25 എന്ന് പറയുന്ന ആ എമൗണ്ടിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മാറ്റുന്നത്. ബാക്കി നമ്മളവിടെ തിരിച്ചു കൊടുക്കുന്നത്, നമ്മൾ 2,000 ഷെയർ തിരിച്ചു കൊടുക്കുന്നുണ്ട്, അത് ടു ബാങ്ക് എന്ന് പറഞ്ഞിട്ട് നമ്മൾ തിരിച്ചു എഴുതും. അതായത് ഫസ്റ്റത്തെ എൻട്രിയുടെ നേരെ പിന്നെ തിരിച്ചെഴുതുക, മനസ്സിലായില്ലേ. അപ്പോൾ ഷെയർ അപ്ലിക്കേഷൻ അക്കൗണ്ട് ഡെബിറ്റ് ടു ഷെയർ ക്യാപിറ്റൽ, ടു ഷെയർ ക്യാപിറ്റൽ എന്നുള്ളിടത്ത് നമ്മൾ എന്ത് എഴുതുന്നു, നമ്മൾ എത്രയാണോ ഇഷ്യൂ ചെയ്തത് അത് മാത്രം എഴുതുക. ടു ബാങ്ക് എന്നുള്ളിടത്ത് നമ്മൾ റീഫണ്ട്, അത് 2,000 × 5, 50,000 നമ്മൾ റീഫണ്ട് ചെയ്തു, 25 രൂപ വെച്ച് ക്യാപിറ്റലിലേക്ക്, 500,000 നമ്മൾ ക്യാപിറ്റലിലേക്ക് മാറ്റി. അപ്പോൾ നമ്മൾ ഇഷ്യൂ ചെയ്തത് നമ്മൾ എഴുതി, ക്യാപിറ്റലിലേക്ക് മാറ്റി. അടുത്തത് 2,000 ഷെയർ റിജക്റ്റ് ചെയ്തത് നമ്മൾ ബാങ്കിലേക്ക് മാറ്റി. അപ്പോൾ അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് കഴിഞ്ഞു, മനസ്സിലായല്ലോ. ഇനി നമ്മൾ അലോട്ട്മെൻറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റാണ്. വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ടു അലോട്ട്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് എഴുതാം. പക്ഷേ ഇപ്പോൾ നമ്മൾ അതിനെ ജേണൽ എൻട്രി ഒന്നുകൂടി ചുരുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നുകൂടി ചുരുക്കി എഴുതാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം അലോട്ട്മെൻറ്റ്, അത് കഴിഞ്ഞതിന് ശേഷം അലോട്ട്മെൻറ്റ് ഡ്യൂ ചെയ്യാം. അലോട്ട്മെൻറ്റ് 30 രൂപയാണ് അലോട്ട്മെൻറ്റ് മണി. അപ്പോൾ നമ്മൾ ഡ്യൂ ചെയ്യാം. നമുക്ക് ശരിക്കും വേണ്ടത് 20,000 ഷെയറിന് 30 രൂപ വെച്ചിട്ടാണ് അലോട്ട്മെൻറ്റ് മണി വേണ്ടത്. അപ്പോൾ 20,000 × 30, 600,000 രൂപ നമുക്ക് അലോട്ട്മെൻറ്റ് മണി കിട്ടണം കമ്പനിയിലേക്ക്. പക്ഷേ അപ്ലിക്കേഷനിൽ നിന്ന് നമുക്ക് ഓൾറെഡി കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്ലിക്കേഷൻ നമ്മൾ കിട്ടിയപ്പോൾ എക്സസ് ഒരു 10,000 ഷെയറിൻ്റെ അപ്ലിക്കേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ആ അപ്ലിക്കേഷൻ മണി നമ്മൾ അവിടെ എഴുതും. അപ്പോൾ 10,000 × 25 നമ്മൾ എന്ത് ചെയ്യുന്നു, അതായത് ആ 10,000 ഷെയർ അലോട്ട്മെൻറ്റിലേക്ക് മാറ്റി പറയുന്നതുകൊണ്ട് നമ്മൾ ആ ജേണൽ എൻട്രി എന്ത് വരും, ഷെയർ അപ്ലിക്കേഷൻ അക്കൗണ്ട് ഡെബിറ്റർ എന്നുള്ള ഒരു എൻട്രി അവിടെ ഒക്കെ കൊടുക്കും. എന്നിട്ട് 10,000 ഷെയർ നമ്മൾ എങ്ങോട്ട് മാറ്റുന്നു, അലോട്ട്മെൻറ്റിലേക്ക് മാറ്റും. അപ്പോൾ 600,000 നമുക്ക് ഓൾറെഡി അപ്ലിക്കേഷനിൽ നിന്ന് എത്ര കിട്ടി, 2,50,000 കിട്ടി. ബാക്കി മാത്രമേ നമ്മൾ എന്ത് ചെയ്യുന്നുള്ളൂ, ബാങ്കിൽ അതായത് നമ്മൾ കളക്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ 600,000 ഓൾറെഡി കിട്ടേണ്ടടുത്ത് 2,50,000 അപ്ലിക്കേഷനിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, അതായത് 10,000 × 25. ഇനി നമ്മൾ ബാക്കി 350,000 എടുത്തിട്ടുള്ളൂ. സാധാരണ നമ്മൾ അലോട്ട്മെൻറ്റ് റിസീവ് ചെയ്യുമ്പോഴുള്ള എൻട്രി എന്താണ്, ബാങ്ക് അക്കൗണ്ട് അപ്ഡേറ്റ് ടു ഷെയർ അലോട്ട്മെൻറ്റ് എന്നേയുള്ളൂ. പക്ഷേ ഇവിടെ അപ്ലിക്കേഷനിൽ നിന്ന് കിട്ടുന്നത് കൊണ്ടാണ് അപ്ലിക്കേഷൻ നമ്മൾ എന്ത് ചെയ്തത്, ഡെബിറ്റ് ചെയ്തത് വീണ്ടും. ഇനി ഇത് സാധാരണ രീതിയിൽ എഴുതാട്ടോ, അതായത് രണ്ടാമത്തെ ജേണൽ എൻട്രി എഴുതിയപ്പോൾ നമുക്ക് വേണമെങ്കിൽ ടു അലോട്ട്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് എഴുതാം. പക്ഷേ അത് വീണ്ടും നമ്മൾ ഇങ്ങോട്ട് എടുത്ത് എഴുതണം, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതൊരൊറ്റ എൻട്രിയിൽ തന്നെ എഴുതിയത്, മനസ്സിലായല്ലോ. അപ്പോൾ ഡ്യൂ ചെയ്യുമ്പോൾ നമ്മൾ ഫുൾ എമൗണ്ട് ഡ്യൂ ചെയ്യാം. റിസീവ് ചെയ്യുന്ന സമയത്താണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ അപ്ലിക്കേഷനിൽ നിന്ന് കിട്ടിയത് എത്രയാണോ അതിനെ നമ്മൾ ഡെബിറ്റ് ചെയ്യുക. അതാണ് ഷെയർ അപ്ലിക്കേഷൻ അക്കൗണ്ട് ഡെബിറ്റർ
പിന്നെ ബാക്കി ബാങ്ക് അക്കൗണ്ട് ഡെപ്റ്റ് ടു ഷെയർ അലോട്ട്മെൻറ്റ്. പിന്നെ ഫസ്റ്റ് കോളിൻ്റെ, ഫസ്റ്റ് കോളിനും ഫൈനൽ കോളിനൊന്നും പ്രശ്നമില്ല. കാരണം ഇപ്പോൾ നമ്മൾ എക്സസ് ആപ്ലിക്കേഷൻ മണി അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞല്ലോ, അതായത് 2000 ഷെയറിനുള്ളത് തിരിച്ചു കൊടുത്തു, 10,000 ഷെയറിനുള്ളത് നമ്മൾ അലോട്ട്മെൻറ്റിലേക്ക് മാറ്റി. ഇനി ഫസ്റ്റ് കോളും ഫൈനൽ കോളൊക്കെ നമ്മൾ മുൻപത്തെ അതേപോലെ തന്നെ ചാനൽ എൻ്റർ ചെയ്താൽ ഫസ്റ്റ് കോൾ ഡ്യൂ ചെയ്യുന്നു, ഷെയർ ഫസ്റ്റ് കോൾ അക്കൗണ്ട് അപ്ഡേറ്റ് ടു ഷെയർ ക്യാപിറ്റൽ 20,000 × 20, 400,000 അതിനെ റിസീവ് ചെയ്യുന്നു ബാങ്ക് അക്കൗണ്ട് അപ്ഡേറ്റ് ടു ഷെയർ ഫസ്റ്റ് കോൾ. അതേപോലെ തന്നെ സെക്കൻഡ് ആൻഡ് ഫൈനൽ കോളിനെ ഡ്യൂ ചെയ്യുക, റിസീവ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഈ എക്സസ് ആപ്ലിക്കേഷൻ മണി കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്താ ചെയ്യേണ്ടത് എന്നുള്ളത്. മാത്രമല്ല ഒറ്റയടിക്ക് വന്നതുകൊണ്ട് തന്നെ 32,000 ഷെയറിനുള്ള ആപ്ലിക്കേഷൻ ഒറ്റയടിക്ക് വന്നതുകൊണ്ട് തന്നെ അത് എന്താ ചെയ്യേണ്ടത് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മളവിടെ ഒരു പ്രോറാറ്റ അലോട്ട്മെൻറ്റ് നടത്തേണ്ട ആവശ്യം വന്നിട്ടില്ല സത്യം പറഞ്ഞാൽ. അതായത് കോളിലേക്ക് എല്ലാത്തിലേക്കുമായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കേണ്ട ഒരു ആവശ്യം ഇവിടെ വന്നിട്ടില്ല, ഡയറക്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് അടുത്തൊരു പ്രോബ്ലത്തിൽ പ്രോറാറ്റ അലോട്ട്മെൻറ്റ് കൃത്യമായിട്ട് എങ്ങനെയാണ് എന്ന് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇനി അടുത്ത പ്രോബ്ലത്തിൽ പഠിക്കുന്നത്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കണക്കാണ്, തിരിച്ചു കൊടുക്കുന്നുണ്ട്, അലോട്ട്മെൻറ്റിലേക്ക് മാറ്റുന്നുണ്ട്, രണ്ടു ഓപ്ഷനും ഇവിടെ വരുന്നുണ്ട്, മനസ്സിലായല്ലോ. അപ്പോൾ ഈ ഒരു കണക്ക് വളരെയധികം ശ്രദ്ധിക്കുക, അതായത് എങ്ങനെയാണ് നമ്മൾ ആപ്ലിക്കേഷൻ മണി റിസീവ് ചെയ്യുമ്പോൾ ഫുള്ള് എമൗണ്ട് റിസീവ് ചെയ്യുക, എന്നിട്ട് അതിനെ അലോട്ട് ചെയ്ത് കൊടുക്കുക. തിരിച്ചു കൊടുക്കാനുള്ളത് ടു ബാങ്ക് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക, അലോട്ട്മെൻറ്റിലേക്ക് മാറ്റേണ്ടത് ടു അലോട്ട്മെൻറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അലോട്ട്മെൻറ്റ് റിസീവ് ചെയ്യുന്ന സമയത്ത് എഴുതിയാൽ മതി. ഇനി ചില സന്ദർഭങ്ങളിൽ രണ്ടാമത്തെ ജേണൽ എൻട്രി എഴുതുമ്പോൾ തന്നെ എന്ത് ചെയ്യും, ഈ അലോട്ട്മെൻറ്റിലേക്ക് മാറ്റുന്ന എൻട്രി എഴുതും, അതായത് ഷെയർ ആപ്ലിക്കേഷൻ അക്കൗണ്ട് അപ്ഡേറ്റ് ടു ഷെയർ ക്യാപിറ്റൽ ടു ബാങ്ക് ടു ഷെയർ അലോട്ട്മെൻറ്റ് എന്നും കൂടി എഴുതും, മനസ്സിലായല്ലോ. എന്നിട്ട് ബാക്കി എമൗണ്ട് ബാങ്ക് അക്കൗണ്ട് അപ്ഡേറ്റ് ടു ഷെയർ അലോട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ, അതായത് ആ ആപ്ലിക്കേഷൻ്റെ ഒഴിവാക്കിയിട്ട് അങ്ങനെയും എഴുതാറുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി എളുപ്പം, അതുകൊണ്ടാണ് ഇങ്ങനെ തന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു ചോദ്യം നോക്കാം. ഇത് പ്രോറാറ്റ അലോട്ട്മെൻറ്റ് ചാർട്ടൊക്കെ വരച്ചിട്ടുള്ളതാണ്. നോക്കുക, എക്സ് ലിമിറ്റഡ് ഇഷ്യൂഡ് 1,00,000 ഇക്വിറ്റി ഷെയർസ് ഓഫ് ₹10 each. 100,000 ഇക്വിറ്റി ഷെയർ 10 രൂപ വെച്ചിട്ട് എക്സ് ലിമിറ്റഡ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. എങ്ങനെയൊക്കെയാണത്? ₹3 on allotment, ₹5 on allotment ആൻഡ് ബാലൻസ് ഓൺ ഫസ്റ്റ് കോൾ. ബാലൻസ് പറഞ്ഞാൽ എത്ര ഉണ്ടാവും? 2 രൂപയായിരിക്കും. ഓക്കെ, ആപ്ലിക്കേഷൻ വർ റിസീവ്ഡ് ഫോർ 2,30,000 ഷെയർസ്. 100,000 ഷെയർ അപ്ലൈ ചെയ്തു, പക്ഷേ അല്ല ഇഷ്യൂ ചെയ്തു, പക്ഷേ 230,000 ഷെയറിനാണ് ആപ്ലിക്കേഷൻ വന്നത്. അപ്പോൾ ഡയറക്ടേഴ്സ് എന്തൊക്കെ ചെയ്തു എന്നുള്ളതാണ്. റിട്ടേൺ ദി ആപ്ലിക്കേഷൻ മണി ഫോർ 50,000 ഷെയർ. 50,000 ഷെയറിൻ്റെ ആപ്ലിക്കേഷൻ മണി റിട്ടേൺ ചെയ്തു, അതായത് റിജക്ട് ചെയ്തു. പിന്നെ ആപ്ലിക്കേഷൻ ഫോർ 60,000 ഷെയർസ് വർ ആക്സെപ്റ്റഡ് ആൻഡ് അലോട്ടഡ് ഫുള്ള്. 60,000 ഷെയർ മുഴുവനായിട്ടും ആക്സെപ്റ്റ് ചെയ്തു, അതായത് മുഴുവനായിട്ടും ആപ്ലിക്കേഷൻ മണി ആയിട്ട് ക്യാപിറ്റലിൻ്റെ ഭാഗം എടുത്തു. പിന്നെ പറഞ്ഞത് ദി എക്സസ് ആപ്ലിക്കേഷൻ മണി റിസീവ്ഡ് ഫ്രം ദി റിമൈനിങ് ആപ്ലിക്കൻസ്. ബാക്കിയുള്ള ആപ്ലിക്കൻസിൻ്റെ കയ്യിൽ നിന്ന് വന്ന എക്സസ് മണി, അതായത് നമ്മളിപ്പോൾ 230,000 നിന്ന് 50,000 റിജക്റ്റ് ചെയ്തു, 6,000 മുഴുവനായിട്ട് മാറ്റിയ ബാക്കി 120,000 ഷെയർ ഉണ്ടാവുമല്ലോ, അതെന്ത് ചെയ്തു എന്നാണ് പറഞ്ഞത്? പാർട്ട് സാറ്റിസ്ഫാക്ഷൻ ഓൺ ദി എമൗണ്ട് ഡ്യൂ ടു അലോട്ട്മെൻറ്റ്. അലോട്ട്മെൻറ്റിലേക്കും മറ്റുള്ളതിലേക്കും ഒക്കെ ആയിട്ട് എന്ത് ചെയ്തു? പ്രോറാറ്റ ബേസിസിൽ ചെയ്തു എന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ ഇത് വെച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അപ്പോൾ ഈ 120,000 എന്ത് ചെയ്തു എന്നുള്ളത് കറക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കാരണം ഇത് ഇവിടെ 3 step എന്താ പറയുക, സെക്ഷനായിട്ടാണ് ആപ്ലിക്കേഷൻസ് വന്നത്. ആദ്യം ഒരു 60,000 വന്നിട്ടുണ്ടാവും, അത് ഫുള്ളായിട്ട് അലോട്ട് ചെയ്തു. പിന്നെ ഒരു 50,000 വന്നിട്ടുണ്ടാവും, അത് തിരിച്ചു കൊടുത്തു. പിന്നെ ഒരു 120,000 വന്നതിനെയാണ് പ്രോറാറ്റ ചെയ്തത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ തരുമ്പോൾ, കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ്. അപ്പോൾ ഇങ്ങനെ തരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരു അനലിറ്റിക്കൽ ടേബിൾ നമ്മൾ ആദ്യം ഒന്ന് പ്രിപ്പയർ ചെയ്യുക. നമുക്ക് എളുപ്പത്തിലാണ്, ചിലപ്പോൾ ഇതിൻ്റെ ആവശ്യം വരില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് മനസ്സിൽ തന്നെ കണക്കൂട്ടാവുന്ന ഒരു ചെറിയ കാര്യമുള്ളൂ. പക്ഷേ നമുക്ക് ഒരു അനലിറ്റിക്കൽ ടേബിൾ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അത് എളുപ്പത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓരോന്നും എത്ര രൂപ, അലോട്ട്മെൻറ്റിലേക്ക് എത്ര, തിരിച്ചെത്ര, ബാങ്കിലേക്ക് എത്ര, ഇതൊക്കെ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കോളങ്ങൾ നോക്കി നോക്കും. ഫസ്റ്റ് ആപ്ലിക്കേഷൻ റിസീവ്ഡ് എന്ന് പറഞ്ഞിട്ടൊരു കോളം. നമ്മൾക്ക് 3 ഘട്ടങ്ങളിലായിട്ടാണ് ആപ്ലിക്കേഷൻ കിട്ടിയത്. അപ്പോൾ അതിൻ്റെ എമൗണ്ട് എത്ര കിട്ടി? ഇനി അത് എത്ര അലോട്ട് ചെയ്തു? അലോട്ട് ചെയ്ത് പറഞ്ഞാൽ അലോട്ട്മെൻറ്റിലേക്ക് മാറ്റി എന്നല്ല അർത്ഥം, ക്യാപിറ്റലിലേക്ക് മാറ്റി എന്നാണ് കേട്ടോ. ഷെയർ അലോട്ട്മെൻറ്റ് അല്ല ക്യാപിറ്റലിലേക്ക് മാറ്റിയത്. പിന്നെ ആപ്ലിക്കേഷൻ മണി എത്രയാണ്, എക്സസ് വന്നിട്ടുണ്ടെങ്കിൽ അത് എത്ര, അതിൽ നിന്നും അലോട്ട്മെൻറ്റിലേക്കും ഫസ്റ്റ് കോളിലേക്കും എത്ര മാറ്റി, അതാണ് ആ കോളം. പിന്നെ ലാസ്റ്റ് കോളം റീഫണ്ട് ചെയ്തത്. ഇങ്ങനെയാണ് സംഭവം വരുന്നത്. അപ്പോൾ നമുക്കറിയാം, ഒരു 50,000 ഷെയർ വന്നു, പിന്നെ ഒരു 60,000 ഷെയർ വന്നു, പിന്നെ ഒരു 120,000 ഷെയർ വന്നു. അതിൽ 120,000 ഇൻഡയറക്റ്റായിട്ട് റിമൈനിങ് വേണ്ടി തന്നിട്ടുള്ളത്. നമ്മളത് ജസ്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ആ ബ്ലൂ കളറിൽ അങ്ങനെ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ അത് ആദ്യം കാണിക്കാം. ഒരു 50,000, പിന്നെ ഒരു 60,000, പിന്നെ ഒരു 120,000. അങ്ങനെയാണ് നമുക്ക് എത്ര ഷെയർ കിട്ടിയത്? 230,000 ഷെയർ കിട്ടിയത്. മനസ്സിലായല്ലോ, മനസ്സിലായല്ലോ. ഇനി ഇതിനാദ്യം അങ്ങനെ 230,000 ഷെയർ നമുക്ക് കിട്ടി കണ്ടോ. ഇനി നമ്മൾ ഇതിലെന്ത് ചെയ്യാം? ആദ്യം നമുക്ക് ആ എമൗണ്ട് റിസീവ്ഡ് എത്ര ഉള്ള കോളം, അത് നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റും. 50,000 × 50,000 ഇൻറ്റു ആപ്ലിക്കേഷൻ മണി എത്രയാണ് നോക്കുക? 3 രൂപയാണ് അല്ലേ. അപ്പോൾ 50,000 × 3 150,000. അങ്ങനെ അടുത്തതും 60,000 × 3 180,000. പിന്നെ അതുപോലെ തന്നെ 120,000 × 3, അതതിൻ്റെ പൈസ, അതായത് ആപ്ലിക്കേഷൻ മണി വെച്ചിട്ട് എത്ര രൂപ കിട്ടിയെന്നാണ്. ഒന്നാമത്തെ കോളം ഷെയറിൻ്റെ എണ്ണാണെങ്കിൽ രണ്ടാമത്തെ കോളം എമൗണ്ടാണ്, അത്രയേ ഉള്ളൂ.
അതും വേണമെങ്കിൽ നമുക്ക് ടോട്ടൽ ചെയ്തിടാം, 690,000 കിട്ടും, അതവിടെ ടോട്ടൽ ചെയ്തിടാം. ഇനി നമ്മൾ ഓരോന്നോരോന്നായിട്ട് നോക്കാം. ആദ്യം വന്ന 50,000 അപ്ലിക്കൻസ്, അതെന്താ ചെയ്തത്? റീഫണ്ട് ചെയ്തു എന്നല്ലേ പറഞ്ഞ്. റീഫണ്ട് ചെയ്തു പറഞ്ഞാൽ നമ്മൾ ക്യാപിറ്റലിലേക്ക് മാറ്റില്ല, അവിടെ അപ്ലിക്കേഷൻ മണി ഇല്ല, അപ്പോൾ അവിടെയൊക്കെ നമ്മൾ വരച്ച് പോവാണ് കേട്ടോ. പിന്നെ അടുത്തത് അവിടെ എക്സസ് ഒന്നും വന്നിട്ടില്ല, അതെന്ത് ചെയ്തു എന്നാണ് പറഞ്ഞത്? റീഫണ്ട് ചെയ്തു എന്നാണ് പറഞ്ഞത്. എക്സസ് അപ്ലിക്ക, അപ്പോൾ ആ വന്ന 50,000 ഷെയറിനെ കമ്പനി എന്ത് ചെയ്തു? റീഫണ്ട് ചെയ്തു, അതായത് ടു ബാങ്ക്. റീഫണ്ട് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഓർത്ത് വെച്ചോളൂ, നമ്മൾ നേരത്തെ പറഞ്ഞു എന്താണ്? ടു ബാങ്കാണ്. അപ്പോൾ 150,000 രൂപ നമ്മൾ തിരിച്ചു കൊടുക്കണം. ഓക്കെ, മനസ്സിലായല്ലോ. ഇനി അടുത്തത് 60,000 ഷെയർ വന്നതാണ്. അപ്പോൾ ആദ്യം വന്ന അതിൽ വന്ന 50,000 ഷെയർ നമ്മൾ ഫുള്ളായിട്ട് എന്ത് ചെയ്തു? റീഫണ്ട് ചെയ്തു. ഓക്കെ, ഇനി അടുത്തത് വന്നത് 60,000 ഷെയർ ഫുള്ളായിട്ട് ക്യാപിറ്റലിലേക്ക് മാറ്റിയതാണ്. അലോട്ടഡ് ഫുൾ എന്ന് പറഞ്ഞാൽ അത് മുഴുവനും എന്തിൻ്റെ ഭാഗമാക്കി? ക്യാപിറ്റലിൻ്റെ ഭാഗമാക്കി. അതുകൊണ്ട് നമ്മൾ ഷെയർ അലോട്ടഡിലേക്ക് 60,000 മാറ്റി. അപ്ലിക്കേഷൻ മണി എത്രയാണ്? അപ്പോൾ നമുക്ക് ഓൾറെഡി ഇപ്പോൾ നമ്മൾ അപ്ലിക്കേഷൻ മണി വന്നത് എത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ? 60,000 മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. 50,000 നമ്മൾ റീഫണ്ട് ചെയ്യല്ലേ ചെയ്തത്. 60,000 ഷെയർ മാത്രം അപ്പോൾ നമ്മൾ ക്യാപിറ്റലിൻ്റെ ഭാഗമായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? അത് അപ്ലിക്കേഷൻ മണി ആയിട്ട് 180,000 ആയി. 60,000 ഷെയർ ഇപ്പോൾ നമ്മൾ ഓൾറെഡി എന്താക്കി? മാറ്റി. ആ ക്യാപിറ്റലിൻ്റെ ഭാഗമായിട്ട് മാറ്റി. ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് വന്നത് 120,000 അപ്ലിക്കേഷൻസാണ് വന്നത്. 120,000, അതായത് എത്ര രൂപ ഉണ്ട്? 360,000 രൂപ നമ്മുടെ കയ്യിൽ എക്സ് അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കി നോക്കൂ, ഷെയർ അലോട്ടഡ് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മനസ്സിലായല്ലോ, അപ്ലിക്കേഷൻ മണിയാണ്, ക്യാപിറ്റലിലേക്ക് മാറ്റുന്നത്. 100,000 ഷെയറാണ് 10 രൂപ വെച്ചിട്ട് അല്ലേ. അപ്പോൾ 100,000 ഷെയറിലേക്ക് നമുക്ക് എത്ര കിട്ടിയിട്ടുള്ളൂ? 60,000 കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് എത്ര വേണം? 40,000 വേണം അല്ലേ. അപ്പോൾ ആ 40,000 നമ്മൾ ഇതിലേക്ക് എടുക്കുക. നമുക്ക് 40,000 ഷെയർ ഇനി വേണ്ടു. അപ്പോൾ ആ 40,000 ഷെയർ നമ്മൾ എന്ത് ചെയ്തു? ക്യാപിറ്റലിലേക്ക് വരും. അപ്പം നമുക്ക് 100,000 ഷെയർ കിട്ടി കണ്ടോ. ഈ 100,000 ഇഷ്യൂ ചെയ്ത ഷെയർ നമുക്കിപ്പോൾ കിട്ടി, 100,000 ഷെയർ നമുക്ക് കിട്ടി. ക്ലിയർ ആയല്ലോ, അത് സംശയമില്ലാന്ന് വിചാരിക്കുന്നു. അപ്പോൾ 60,000 40,000 ഇനി നമുക്ക് ഇനിയും ബാക്കിയുണ്ട്. കാരണം 120,000 നമ്മൾ 60,000 എടുത്തത് അല്ലേ. അപ്പോൾ ഇനിയും നമുക്ക് അവിടെ ബാക്കി വന്നിട്ടുണ്ട്, അതായത് എക്സസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ എന്ത് ചെയ്യണം? പ്രോറാറ്റ ബേസിസിൽ ചെയ്യണം. അപ്പോൾ നമുക്ക് നോക്കി നോക്കൂ, 40,000 വെച്ചിട്ടാകുമ്പോൾ 120,000 അപ്ലിക്കേഷൻ മണി കിട്ടി. 140,000 ഇൻറ്റു അപ്ലിക്കേഷൻ മണി, മനസ്സിലായല്ലോ. 3 വെച്ചിട്ട് 120,000 കിട്ടി. ഇനി 360,000 നിന്ന് 120,000 ഇപ്പോൾ നമ്മൾ ക്യാപിറ്റലിൻ്റെ ഭാഗമായി, ശരിയല്ലേ. ബാക്കി ഇത് വരുന്നതാണ് എക്സസ്. അപ്പോൾ 360,000 രൂപ നമ്മുടെ കയ്യിലുണ്ടായിരുന്നതിൽ 120,000 നമ്മൾ ക്യാപിറ്റലിലേക്ക് മാറ്റി. ബാക്കി 240,000 രൂപയാണ് എന്ത് പറയുന്നത്? എക്സസ് മണി എന്ന് പറയുന്നത്, മനസ്സിലായല്ലോ. 240,000 ഇതിനെയാണ് നമ്മൾ പ്രോറാറ്റ ചെയ്യാനുള്ളത്. അപ്പോൾ നോക്കുക, അലോട്ട്മെൻറ്റ് മണി എത്രയാണ്? 5. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ 40,000 ഷെയർ ഉണ്ടല്ലോ നമ്മളിപ്പോൾ ലാസ്റ്റ് മാറ്റി, ഈ 40,000 മീതെയാണ് നമ്മൾ മാറ്റേണ്ടത്. അപ്പോൾ 40,000 ഷെയറിൻ്റെ ബാക്കിയുള്ള അലോട്ട്മെൻറ്റും കൂടി അവിടെ അടച്ചു. 40,000 ഷെയറിൻ്റെ ബാക്കിയുള്ള അലോട്ട്മെൻറ്റ് മണിയും കൂടി നമ്മൾ ഈ 240,000 എടുത്തു. അപ്പോൾ എത്ര ഉണ്ട്? 200,000 ഉള്ളൂ അല്ലേ. അപ്പോൾ ആ 240,000 നിന്ന് ആ 200,000 ഏത് എടുത്തു, എന്തിലേക്ക് എടുത്തു? അലോട്ട്മെൻറ്റിലേക്ക്. എങ്ങനെ കിട്ടിയത്? ആ 40,000 ഞാൻ റെഡ് കളർ കൊടുത്തിട്ടുണ്ട്. 40,000 അലോട്ട്മെൻറ്റ് മണി കൂടിയും അവിടെ എന്തായി? അഡ്ജസ്റ്റ് ചെയ്തു. അപ്ലിക്കേഷന് പുറമെ 40,000 അലോട്ട്മെൻറ്റും അഡ്ജസ്റ്റ് ചെയ്തു. ഇനി ബാക്കി എത്ര ഉണ്ടാവും? 40,000 രൂപ ഉണ്ടാവും. അതായത് 240,000 നിന്ന് 200,000 അലോട്ട്മെൻറ്റിലേക്ക് പോയി, ബാക്കി 40,000 രൂപ ഉണ്ടാവും. അതെങ്ങോട്ട് മാറ്റും? ഫസ്റ്റ് ആൻഡ് ഫൈനൽ കോളിലേക്ക് മാറ്റും, മനസ്സിലായല്ലോ. അപ്പോൾ ഈ ഒരു അപ്പോൾ ഇത്രയും ആലോചിച്ചാൽ മതി. 120,000 ഷെയർ വന്നതിൽ 40,000 ഷെയർ ക്യാപിറ്റലിലേക്ക് മാറ്റി, അതേ നമുക്ക് വേണ്ടു ആവശ്യമുള്ളൂ. എന്നാലും 100,000 ആയി അല്ലേ. 40,000 ഷെയർ ക്യാപിറ്റലിലേക്ക് മാറ്റി. ആ 40,000 ഷെയറിൻ്റെ മീതെ അലോട്ട്മെൻറ്റും അടച്ചു 200,000. കാരണം 5 രൂപ വെച്ചിട്ട് അടച്ചു. ദെൻ ബാക്കിയുള്ള പൈസ ഫസ്റ്റ് ആൻഡ് ഫൈനൽ കോളിലേക്ക് മാറ്റി. ഇത്രയാണ് അവിടെ വരുന്നുള്ളൂ. ഇനി ഇതെല്ലാം ടോട്ടൽ ചെയ്യുക. അപ്പോൾ നമുക്ക് ജേണൽ എൻട്രി എഴുതാനുള്ള എല്ലാ എമൗണ്ടുകളും ആ ടോട്ടലിൽ നിന്ന് കിട്ടും, മനസ്സിലായില്ലേ. ജേണൽ എൻട്രി എഴുതാനുള്ള എല്ലാ എമൗണ്ടുകളും നമുക്ക് എവിടെ നിന്ന് കിട്ടി? ആ ടോട്ടൽ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടി. അപ്പോൾ ഈ അനലറ്റിക്കൽ ടേബിള് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്താൽ ഞാൻ ക്ലിയർ ചെയ്തുതരാം. ഇനി അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയ സംഭവങ്ങൾ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ആദ്യം ക്യാപിറ്റലിലേക്ക് നമ്മൾ മാറ്റേണ്ടത് എത്രയാണ് കണ്ടോ, അതാണ് ഷെയർ അലോട്ടഡ്. ഒരിക്കലും ഷെയർ അലോട്ടഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അലോട്ട്മെൻറ്റ് ആണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഷെയർ അലോട്ടഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ മണി ക്യാപിറ്റലിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. എത്രയോ 100,000 ഇൻറ്റു 300,000. ഈ 300,000 നമ്മൾ ഇവിടെ കണ്ട അപ്ലിക്കേഷൻ മണി കണ്ടോ, 300,000 നോക്കി നോക്കൂ കണ്ടോ. അപ്ലിക്കേഷൻ മണി എന്നുള്ള കോളത്തിൻ്റെ ടോട്ടൽ കാണാം, 300,000 കണ്ടല്ലേ. ഈ 200,000-300,000 സെയിം തന്നെയാണ്, മനസ്സിലായോ. അപ്പോൾ 300,000 രൂപ ഇനി നമ്മൾ തിരിച്ചു കൊടുക്കുന്നത് എത്രയാണ് ബാങ്കിലേക്ക്? അത് നമ്മൾ ലാസ്റ്റ് കോളം കാണാം കണ്ടോ, 150,000 റീഫണ്ട്. ഇനി നമ്മൾ അലോട്ട്മെൻറ്റിലേക്ക് മാറ്റുന്നത് എത്രയാണ്? അലോട്ട്മെൻറ്റിൻ്റെ കോളത്തിൽ കാണാം ഉണ്ടോ, 200,000. ഇനി നമ്മൾ ഫസ്റ്റ് ആൻഡ് ഫൈനൽ കോളിലേക്ക് മാറ്റുന്നത് എത്രയാണ്? അതും അവിടെ തന്നിട്ടുണ്ട്, 40,000. ഇതൊക്കെ എക്സസ് അപ്ലിക്കേഷൻ മണി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തതാണ്. അതിൽ 300,000 മാത്രമാണ് ക്യാപിറ്റൽ, ബാക്കി വന്ന ഉള്ള പൈസ മുഴുവൻ എന്താണ്? എക്സസ് ആണ്. അത് മുഴുവൻ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. 150,000, 200,000, 400,000, 40,000, മനസ്സിലായല്ലോ. അപ്പോൾ അപ്ലിക്കേഷൻ മണി നമുക്ക് 230,000. അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്തത്?
അഡ്ജസ്റ്റ് ചെയ്തത് ഷെയർ. ഓക്കെ, ഇനി നമുക്ക് അതിൻ്റെ ജേണൽ എൻട്രി നോക്കാം. ജേണൽ എൻട്രി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇത് കണ്ടുപിടിച്ചാൽ എളുപ്പമാണ്. ഫസ്റ്റ് നമ്മൾ ബാങ്ക് അക്കൗണ്ട് അപ്ഡേറ്റ് ഷെയർ അപ്ലിക്കേഷൻ, എത്ര ഷെയറിന് 230,000 ഷെയർ നമുക്ക് വന്നിട്ടുണ്ട് അല്ലേ, അതിന് എത്ര രൂപ കിട്ടിയിട്ടുണ്ട്, 690,000 രൂപ കിട്ടിയിട്ടുണ്ട് രണ്ടാമത്തെ കോളത്തിൻ്റെ ടോട്ടൽ. അത് അതേപോലെ എഴുതി വയ്ക്കുക, 230,000 × 3. ഇനി നമ്മൾ അതിനെന്ത് ചെയ്യുന്നു, അഡ്ജസ്റ്റ് ചെയ്യുന്നു. അതിൽ ഷെയർ അപ്ലിക്കേഷൻ അക്കൗണ്ട് അപ്ഡേറ്റ് ടു ഷെയർ ക്യാപിറ്റൽ ടു ബാങ്ക്, ഈ രണ്ടും നമ്മൾ ആദ്യം എഴുതി വയ്ക്കുക. ടു ഷെയർ ക്യാപിറ്റൽ ടു ബാങ്ക്, ഇത് രണ്ടും നമ്മൾ ആദ്യം എഴുതി വയ്ക്കുക. അപ്പോൾ ഷെയർ അപ്ലിക്കേഷൻ അക്കൗണ്ട് അപ്ഡേറ്റ് ടു ഷെയർ ക്യാപിറ്റൽ ടു ബാങ്ക്, ടു ഷെയർ ക്യാപിറ്റൽ എത്രയാണ്, ടു ബാങ്ക് എത്രയാണെന്നുള്ളത് കറക്റ്റായിട്ട് ആ ടേബിളിലുണ്ട്, അതിൻ്റെ ടോട്ടലാണ് എഴുതുക. ടു ഷെയർ ക്യാപിറ്റൽ 300,000, ടു ബാങ്ക് 100,000, ടോട്ടൽ 450,000. ഇനി നമ്മൾ സാധാരണത്തെ പോലെ അലോട്ട്മെൻറ്റ് ഡ്യൂ ചെയ്യുക. അലോട്ട്മെൻറ്റ് ഡ്യൂ ചെയ്യുമ്പോൾ ഫുൾ എമൗണ്ട് ഡ്യൂ ചെയ്യുക. 5 രൂപയാണ് അലോട്ട്മെൻറ്റ് മണി, 100,000 ഷെയർ ആണല്ലോ നമ്മൾ ഇഷ്യൂ ചെയ്തിട്ടുള്ളത്. അപ്പോൾ 100,000 × 5, 500,000. പക്ഷേ 500,000 നമുക്ക് മുഴുവൻ കിട്ടില്ല, കാരണം എന്താ, നമുക്ക് ഓൾറെഡി ഒരു 200,000 കിട്ടിയിട്ടുണ്ട് അല്ലേ. എവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്, അപ്ലിക്കേഷനിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ജേണൽ എൻട്രി കമ്പൈൻ ചെയ്തിട്ട് എഴുതുക, ഷെയർ അപ്ലിക്കേഷൻ അക്കൗണ്ട് ഡെപ്റ്റർ എത്ര കിട്ടി, 200,000, ബാക്കി ബാങ്ക് അക്കൗണ്ട് ഡെപ്റ്റർ, സോറി ഷെയർ അപ്ലിക്കേഷൻ അക്കൗണ്ട് 200,000, ബാക്കി ബാങ്ക് അക്കൗണ്ട് എത്ര രൂപ, 300,000. അങ്ങനെ നമുക്ക് 500,000 കിട്ടുള്ളൂ. ഷെയർ അപ്ലിക്കേഷനിൽ നമ്മൾ 200,000 എങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്, അലോട്ട്മെൻറ്റിലേക്ക് മാറ്റിയിട്ടില്ലേ, അത് കുറച്ചിട്ടുള്ള പൈസേനെ കിട്ടുള്ളൂ. ഇനി ഇതേപോലെ തന്നെ ഫസ്റ്റ് കോൾ, ഫസ്റ്റ് ആൻഡ് ഫൈനൽ കോൾ നമ്മൾ ഡ്യൂ ചെയ്യുക. 2 രൂപയാണ്, അപ്പോൾ 100,000 × 2 എന്ന് പറഞ്ഞിട്ട് നമ്മൾ 200,000 എഴുതി. ദെൻ നമ്മൾ അതിലേക്ക് നമ്മൾ 40,000 ഓൾറെഡി നമുക്ക് കിട്ടിയിട്ടുണ്ട്. എവിടെ നിന്ന്, അപ്ലിക്കേഷൻ്റെ എക്സസ് മണിയിൽ നിന്ന് 40,000 ഫസ്റ്റ് ആൻഡ് ഫൈനൽ കോളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ എന്ത് എഴുതുക, ഷെയർ അപ്ലിക്കേഷൻ അക്കൗണ്ട് ഡെപ്റ്റർ 40,000, പിന്നെ ബാക്കി, അതായത് 200,000 ബാക്കി വേണ്ട 160,000 മാത്രം ബാങ്കിലേക്ക് ബാങ്ക് നിർക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യാം, അത് റിസീവ് ചെയ്യുന്ന എൻട്രി എഴുതുന്നു. മനസ്സിലായല്ലോ. അപ്പോൾ ഡ്യൂ ചെയ്യുമ്പോൾ ഫുൾ എമൗണ്ട് ഡ്യൂ ചെയ്യുക, റിസീവ് ചെയ്യുമ്പോൾ ഈ അപ്ലിക്കേഷൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റും കൂടി അവിടെ കാണിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പ്രോബ്ലം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓവർ സബ്സ്ക്രിപ്ഷൻ, അണ്ടർ സബ്സ്ക്രിപ്ഷനെ നമുക്ക് പ്രോബ്ലം ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല, കാരണം വന്ന അപ്ലിക്കേഷൻ്റെ എൻട്രി അതേപോലെ എഴുതിയാൽ മതി, ബുദ്ധിമുട്ടില്ല. പക്ഷേ ഇവിടെ ഓവർ സബ്സ്ക്രിപ്ഷൻ വളരെയധികം ശ്രദ്ധിക്കുക. അതിലെ പ്രോറാറ്റ അലോട്ട്മെൻറ്റും അനലറ്റിക്കൽ ടേബിളൊക്കെ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഏതെങ്കിലും ഭാഗം ഇതിൽ ക്ലിയർ ആവാത്തതുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാം, ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഓവർ സബ്സ്ക്രിപ്ഷൻ ഇല്ല, 3 കേസുകളും, അതായത് 3 ഓപ്ഷനുകളും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, താങ്ക് യു.